പാലക്കാടൻ നെൽവയലുകളുടെ ചാരത്താണ് പച്ച വിരിച്ചു നിൽക്കുന്ന ജോബി വെട്ടുവേലിൻ്റെ കൃഷിയിടം. വ്യത്യസ്തങ്ങളായ വാഴകളും തെങ്ങുകളും സമൃദ്ധമായി വളരുന്ന സാധാരണ കൃഷിയിടം, എങ്കിലും പുതുമകൾ കൊണ്ട് വ്യത്യസ്തം. വീടിന് ആകർഷകമായി ഈറ്റ പോലെ വളർന്നു നിൽക്കുന്ന മുളച്ചെടിയും കാണാം. തോട്ടി ഉൾപ്പെടെയുള്ള ആവശ്യങ്ങൾക്കായി മുള ഉപയോഗിക്കുന്നു. തെങ്ങിൻ തോട്ടത്തിലാണ് വ്യത്യസ്ത കൃഷികൾ നടപ്പാക്കിയിരിക്കുന്നത്. സൂര്യപ്രകാശത്തിൻ്റെ ലഭ്യത നോക്കി കിഴങ്ങുവിളകളും സുഗന്ധവിളകളും ക്രമപ്പെടുത്തിയിരിക്കുന്നു. മംഗലം ഡാമിൽ നിന്ന് വരുന്ന തോടിനോട് ചേർന്നുള്ള കൃഷിയിടത്തിൽ പൂർണ്ണമായും ജൈവകൃഷിയാണ്. ഓർഗാനിക് കൃഷി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കൂടുതലും വിഷാംശമില്ലാത്ത ഭക്ഷണം കഴിക്കുക എന്നുള്ള ഉദ്ദേശമാണ് മെയിനായിട്ടുള്ളത്. ഇപ്പോൾ എത്ര വലിയ പണക്കാരനാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൂപ്പർ മാർക്കറ്റിലെ വിലപിടിപ്പുള്ള ഫ്രൂട്ട്സുകളൊക്കെ പോയി വാങ്ങിക്കുക, അല്ലെങ്കിൽ പച്ചക്കറികൾ പോയി വാങ്ങിക്കുക എന്നുള്ളത് അല്ലാതെ വേറെ മാർഗ്ഗം അവർക്കാർക്കും ഇല്ല. പക്ഷേ ഒരു കൃഷിക്കാരനെ സംബന്ധിച്ചിടത്തോളം ഇന്നത്തെ കാലത്ത് നമുക്കറിയാം എല്ലാവരും രോഗികളായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഭക്ഷണമാണ് അതിനകത്ത് മെയിൻ കുഴപ്പം. നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിലെ വിഷാംശങ്ങളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഭാവിയിൽ ജൈവകൃഷി പ്രോത്സാഹിപ്പിക്കുക എന്നുള്ളത് മാത്രമേ വേറെ മാർഗ്ഗമുള്ളൂ. അതുകൊണ്ട് ഞാൻ ജൈവകൃഷിയുടെ ഒരു പ്രാധാന്യം മറ്റുള്ളവർക്കും കൂടെ ഉണ്ടാകട്ടെ, എല്ലാവർക്കും ഒരു മാതൃകയാകട്ടെ എന്ന് കരുതി ഫ്രൂട്ട്സ് ഇനങ്ങളും ജൈവകൃഷികളും ഓർഗാനിക് എല്ലാം കൂടെ കൂടുതലായിട്ട് ചെയ്യുന്നു എന്ന് മാത്രം.